തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ കന്യാകുമാരി, തമിഴ്നാട്, പുതുച്ചേരി തീരങ്ങളിൽ യാതൊരു കാരണവശാലും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. നവംബർ 24 തീയതി തെക്കേ ആന്ധ്രാ തീരത്തെ മണിക്കൂറിൽ 55 മുതൽ 75 കിലോമീറ്റർ വരെ വേഗതയുള്ള അതിശക്തമായ കാറ്റിന് സാധ്യത. നവംബർ 25 തീയതി ആന്ധ്രാ തീരത്തെ മണിക്കൂറിൽ 65 മുതൽ 85 കിലോമീറ്റർ വരെ വേഗതയുള്ള അതിശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. മത്സ്യത്തൊഴിലാളികൾ ഇവിടങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. നവംബർ 25 തീയതി തെക്ക് പടിഞ്ഞാറെ ബംഗാൾ ഉൾക്കടലിലും തമിഴ്നാട്, പുതുച്ചേരി തീരത്ത് മണിക്കൂറിൽ 100 മുതൽ 110 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 120 കിലോമീറ്റർ വരെ വേഗതയുള്ള അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതായും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകി. നവംബർ 25 തീയതി ആലപ്പുഴ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.